ഹലോ സുഹൃത്തുക്കളെ, വെൽക്കം ബാക്ക് ടു മൈ അനദർ വീഡിയോ. എൻ്റെ പേര് മനുലാൽ. ഞാനിന്ന് വന്നിരിക്കുന്നത് മറ്റൊരു അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതേ ചാനലിലൂടെ ഒരു അൺബോക്സിങ് വീഡിയോ, അതായത് ആപ്പിളിൻ്റെ മാക്ബുക്ക് പ്രോ 13 ഇഞ്ച് ലാപ്ടോപ്പിൻ്റെ അൺബോക്സിങ് വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾ അത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, മാക്ബുക്ക് പ്രോ 13 ഇഞ്ച് ലാപ്ടോപ്പ് ഇപ്പോഴത്തെ മാക്ബുക്ക് പ്രോ സീരീസ് വാങ്ങിക്കുമ്പോൾ പോർട്ടുകൾ കുറവായിരിക്കുമെന്ന്. അതിൽ 2 തണ്ടർബോൾട്ട് പോർട്ടുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പോർട്ടിൽ എക്സ്റ്റേണലായിട്ടുള്ള SD കാർഡോ പെൻ ഡ്രൈവോ അതൊക്കെ കണക്ട് ചെയ്യണമെങ്കിൽ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് എക്സ്റ്റേണലായിട്ട് നമുക്ക് നല്ല അഡാപ്റ്റർ കണക്ട് ചെയ്ത് അല്ലെങ്കിൽ ഡോങ്കിൾസ് കണക്ട് ചെയ്ത് ഒക്കെ യൂസ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഞാൻ അന്ന് ആ മാക്ബുക്ക് പ്രോ 13 ഇഞ്ച് ലാപ്ടോപ്പ് വാങ്ങിച്ച അതേ ദിവസം തന്നെ അതിനോടൊപ്പം ഞാൻ ഈ ഒരു അഡാപ്റ്റർ, അതായത് കിങ്സ്റ്റൺ എന്ന കമ്പനിയുടെ ഒരു അഡാപ്റ്ററാണ്. അത് USB-C ഹബ്ബാണ്. അപ്പോൾ അതിനോടൊപ്പം വാങ്ങിക്കുകയുണ്ടായി. വില കൂടുതലാണ്. ഇതിൽ 7 പോർട്ടുണ്ട്. ആ ഒരു 7 പോർട്ട് ഉള്ളത് കാരണമാണ് ഞാനത് വാങ്ങിക്കാനിടയായത്. അപ്പം ആ ഒരു പ്രോഡക്റ്റിൻ്റെ അൺബോക്സിംഗ് ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ സബ്സ്ക്രൈബ് ബട്ടന് അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കിങ്സ്റ്റൺ എന്ന കമ്പനിയുടെ ന്യൂക്ലിയം എന്ന USB-C ഹബ്ബ്. ഈ ഒരു പ്രോഡക്റ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. ആപ്പിളിൻ്റെ ലാപ്ടോപ്പിൽ നമ്മളിത് കണക്ട് ചെയ്താണ് മറ്റ് പെൻ ഡ്രൈവോ അതുപോലെയുള്ള ഡോങ്കിൾസോ അങ്ങനെയൊക്കെയുള്ള ഗാഡ്ജറ്റ്സ് നമ്മൾ അതിൽ നിന്ന് ഫയൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ്, ഇതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് ഈ വീഡിയോയിൽ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ഈ ബോക്സ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ഈ ഒരു അഡാപ്റ്റർ നമുക്ക് പുറത്തെടുത്ത് നോക്കാം. അപ്പോൾ ഇതാണ് കിങ്സ്റ്റൺ എന്ന കമ്പനിയുടെ ന്യൂക്ലിയം എന്ന USB-C ഹബ്ബ്. ഈ ഒരു അഡാപ്റ്റർ ഇത് വരുന്നത് 7 പോർട്ടുകളുമായിട്ടാണ്. ഇതാണ് അതിൻ്റെ ബോക്സ്. അതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ന്യൂക്ലിയം എന്നൊക്കെ എഴുതി അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഈ കാണുന്നതൊക്കെയാണ് ഇതിലെ പോർട്ടുകൾ, USB പോർട്ടുകൾ, അതുപോലെ മൈക്രോ SD കാർഡ് ഒക്കെ കണക്ട് ചെയ്യാനുള്ള പോർട്ടുകളാണ്. 2 സൈഡും. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു HDMI പോർട്ടും നമുക്ക് കാണാൻ കഴിയും. വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്. ഇത് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് ഞാൻ ആമസോണിൻ്റെ ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നതാണ്.
എന്തായാലും അവിടെ ചെന്ന് ഇത് പർച്ചേസ് ചെയ്യാം. നല്ല ഒരു അടിപൊളി അഡാപ്റ്ററാണ്. ഇതിൻ്റെ വിലയൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കിങ്സ്റ്റൻ്റെ ഈ ന്യൂക്ലിയം എന്ന ഈ അഡാപ്റ്റർ ആപ്പിളിൻ്റെ ഈ മാക്ബുക്ക് പ്രോയിലേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ കണക്ഷൻ എന്ന് പറയുന്നത് ഇതിങ്ങനെയാണ്. ഇത് സി പോർട്ടിലേക്ക് ഈ ഒരു കണക്ട് ചെയ്തു. അവിടെ കണക്റ്റഡായി. ഇനി നമുക്ക് ആവശ്യമുള്ള ഫയലുകൾ പെൻ ഡ്രൈവ് കണക്ട് ചെയ്തോ അല്ലെങ്കിൽ എന്താ പറയുക മറ്റ് SD കാർഡോ ഒക്കെ കണക്ട് ചെയ്ത് ഫയലുകൾ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ നമുക്ക് ഇതിലൂടെ കഴിയും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയും നിങ്ങളുടെ സ്വന്തം മനുലാൽ. താങ്ക് യു.